ഇത് കുടിച്ചു നോക്കെ, ഒരു നിമിഷം പോലും നിലനിൽക്കുന്നില്ല. ആരതി എന്നോട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. താൻ കേട്ടല്ലോ അത്. അവക്ക് എന്നെ ചോദ്യം ചെയ്യാനുള്ള അധികാരമുണ്ട്. എന്റെ അനിയത്തിയുടെ സ്ഥാനം അവ കൊടുത്തിരിക്കുന്നത്. അവള് ചോദിച്ച ചോദ്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? പലിശക്കാരൻ ഗുണശേഖരൻ നീ എന്റെ ആരാണെന്ന് ചോദിച്ചപ്പോ ഞാൻ മറുപടി പറഞ്ഞില്ല. ഒന്നല്ല, പല വട്ടം അയാൾ ചോദിച്ചു. പക്ഷേ എനിക്കൊന്നും പറയാൻ തോന്നിയില്ല. അമ്മയുടെ മുമ്പിൽ അഹങ്കാരത്തോടെ താൻ എൻ്റെ ഭാര്യയാണെന്ന് വിളിച്ചു പറയുമ്പോൾ എന്തുകൊണ്ടത് മറ്റുള്ളവരുടെ മുമ്പിൽ പറയുന്നില്ല? ആരതി അതല്ലേ ചോദിച്ചത്? ഈ നേരം വരെ ആ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ തേടുകയായിരുന്നു. എന്താ ഞാൻ അങ്ങനെ പറയാതിരുന്നത്? അവസാനം എനിക്കതിന്റെ കാരണം മനസ്സിലായി. തന്നെ എന്റെ ഭാര്യയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. യെസ്, ഒരിക്കൽ പോലും തന്നെ കുറിച്ച് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടേയില്ല. നന്ദിനി, കുറേ കാലമായിട്ട് നമ്മൾ ഒരു മുറിയിലാണ് ഉറങ്ങുന്നത്. എപ്പോഴെങ്കിലും തന്നോടൊരു ഭർത്താവിൻ്റെ അധികാരമോ അവകാശമോ ഞാൻ കാണിച്ചിട്ടുണ്ടോ? ഉണ്ടോ? കുടിച്ച് നിലതെറ്റി വന്ന് ആ നിമിഷങ്ങളിൽ പോലും ഒരു ദുരിതവശത്തോടെ തന്റെ ദേഹത്ത് ഞാൻ തൊട്ടിട്ടുണ്ടോ? ഉണ്ടോ നന്ദിനി? സാറിന് നല്ല ക്ഷീണമുണ്ട്. സാർ കിടന്നുറങ്ങാൻ നോക്ക്. ഇല്ല, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. തലയ്ക്കകത്ത് 1000 തേനീച്ചകൾ വന്ന് കുത്തുന്ന പോലുള്ള തോന്നല. ചുറ്റുമുള്ളതൊന്നും കേൾക്കാതെ കുറെ ചോദ്യങ്ങൾ മാത്രമാണ് ചെവിയിൽ മുഴങ്ങുന്നത്. നന്ദിനി, നേരം വെളുത്ത് വൈകുന്നേരം വരെ താൻ ഈ വീട്ടിൽ പണിയെടുക്കുന്നുണ്ട് ഇല്ലേ? അടുക്കള പണി ചെയ്യാനും തുണി അലക്കാനും തറ തുടയ്ക്കാനും ഒന്നിനും തനിക്ക് മടിയില്ല. പക്ഷേ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നോ ചെയ്തത് ശരിയായില്ലെന്നോ ഞാൻ പറഞ്ഞോ? ഞാൻ തന്റെ ഭർത്താവാണ്, ഇതിങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് വാശി പിടിച്ചിട്ടുണ്ടോ? ഉണ്ടോ നന്ദിനി? ഉണ്ടോ? ഇല്ല. കാരണം എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് താനില്ല. പിന്നെ താൻ എന്റെ ആരാ? എന്തിനാ എനിക്ക് വേണ്ടി താനിങ്ങനെ കഷ്ടപ്പെടുന്നത്? സ്വന്തം ജീവിതം പോലും എനിക്ക് വേണ്ടി ഹോമിക്കുന്ന എന്തിനാ? നന്ദിനി, യു ആർ റൈറ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചങ്ങാതി. ദാറ്റ്സ് ഓൾ. സർ, നമുക്ക് പിന്നെ സംസാരിക്കാം സർ. നോ, എനിക്ക് സംസാരിക്കാനുള്ളതല്ലേ ഇപ്പൊ സംസാരിക്കണം. അല്ലെങ്കിൽ ഞാൻ ചത്തുപോകും നന്ദിനി. ഇപ്പൊ എന്റെ മനസ്സിൽ എന്താണെന്ന് അറിയോ? എനിക്ക് കുറ്റബോധം മാത്രമാ. തന്റെ ജീവിതം നശിപ്പിച്ചതിലുള്ള കുറ്റബോധം.